അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകം മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുകയാണ്. ബ്രഹ്മാപി വാഞ്ഛതി സദൈവ ഹരോ ഹരിശ്ച സേന്ദ്രാസുരാശ്ച മുനയോ വിദിതാർത്ഥതത്വാം യദ്ദർശനം ജനനി തേദ്യ മയാ ദുരാപം പ്രാപ്തം വിനാ ദശശമാധിസമാധിഭിശ്ച ക്വാഹം സുമന്ദമതിരാശു തവാവലോകം ക്വേദം ഭവാനി ഭവഭേഷജമദ്വിതീയം ജ്ഞാതാസി ദേവി സതതം കില ഭാവയുക്താ ഭക്താനുകമ്പനപരാമരവർഗമൂപൂജ്യ കിം വർണ്ണയാമി തവ ദേവി ചരിത്രമേതൽ യദ്രക്ഷിതോസ്തി വിഷമേത്ര സുദർശനോയം ശത്രുഹതൗ സുബലിനൗ തരസാ ത്വയാദ്യ ഭക്താനുകമ്പി ചരിതം പരമം പവിത്രം നാശ്ചര്യമേതദിതി ദേവി വിചാരിതേർത്ഥേ ത്വം പാസി സർവമഖിലം സ്ഥിരജംഗമം വൈ ത്രാതസ്ത്വയാ ച വിനിഹത്യരിപുർദയാത
സംരക്ഷിതോയമധുനാ ധ്രുവസന്ധിസൂനു ഭക്തസ്യ സേവനപരം സ്വയശോതിദീപ്തം കർത്തും ഭവാനി രചിതം ചരിതം ത്വയൈതൽ നോ ചേൽ കഥം സുപരിഗൃഹ്യ സുതാം മദീയാം യുദ്ധേ ഭവേൽ കുശലവാനനവദ്യശീല ശക്താസി ജന്മമരണാദിഭയാൻ വിഹന്തും കിം ചിത്രമത്ര കില ഭക്തജനസ്യ കാമം ത്വം ഗീയസേ ജനനി ഭക്തജനൈരപാരാ ത്വം പാപപുണ്യരഹിതാ സഗുണാ ഗുണാ ച ത്വദ്ദർശനാദഹമഹോ സുകൃതേ കൃതാർത്ഥോ ജാതോസ്മി ദേവി ഭുവനേശ്വരി ധന്യജന്മാ ബീജം നതേന ഭജനം കില വേത്നി മാതർ ജ്ഞാതസ്തവാദ്യ മഹിമാ പ്രകടപ്രഭാവ. വ്യാസ ഉവാച ഏവം സ്തുതാ തദാ ദേവീ പ്രസന്നവദനാ ശിവാ ഉവാച ച നൃപം ദേവീ വരം വരയ സുവ്രത. ശ്രീമദ് ദേവീ ഭാഗവതേ തൃതീയസ്കന്ധേ ത്രയോവിംശോऽധ്യായ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയസ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകം മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് നമ്മൾ സമർപ്പിച്ചു. ഇനി അതിൻ്റെ ഭാഷാഗാനം, സുബാഹുവിൻ്റെ സ്തുതിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാ വിഷ്ണു ശിവാദിയാം ദേവന്മാരും തത്വദർശികളായുള്ള മന്ത്രിമാരും മാരെ കാണുവാൻ മോഹിക്കുന്നു ആ ദർശനം. ദമശമസമാധികൾ ഇല്ലാതെ എനിക്കും കിട്ടി എന്നുടെ ഭാഗ്യം. വിഡ്ഢിയായ ഞാനെവിടെ, ഭവരോഗഭേഷജമാം വിശ്വേശ്വരീ നിൻ ദർശനം എവിടെ നിൽപ്പു. ഭക്തന്മാരിൽ കൃപാവർഷം സദാ ചൊരിയുന്ന ദേവി, ദേവഗണം പോലും നിത്യം നിന്നെ സേവിപ്പു. അവിടുത്തെ ചരിത്രം ഞാൻ വർണ്ണിക്കണോ മഹാദേവി. അവിടുന്നു സുദർശന രക്ഷ ചെയ്തല്ലോ, അവിടുന്നു ശത്രുക്കളാം ഇരുവരെ വധിച്ചല്ലോ. അവിടുത്തെ ചരിത്രം പരമപവിത്രം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ആലോചിച്ചാൽ അത്ഭുതത്തിനവകാശമില്ല. അമ്മേ അഖിലവും രക്ഷിപ്പതും അവിടുന്നല്ലോ. ശത്രുവിനെ കൊന്നു തള്ളി ധ്രുവസന്ധിസുതനെ നീ ശാംഭവീ രക്ഷിച്ചല്ലോ. തവ കാരുണ്യം ഭക്തന്റെ സേവന തൽപരമാകുന്ന മനസ്സിനെ ദീപ്തമാക്കാനല്ലോ നിന്റെ ഈ ആവിർഭാവം. അതല്ല
അല്ലെങ്കിൽ മമ പുത്രീപതിയായ സുശീലനാം സുദർശനൻ ഏതുവിധം വിജയിച്ചിടും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭക്തന്മാരെ ജന്മമൃതി ഭയത്തിൽ നിന്നു രക്ഷിക്കാൻ ഭഗവതി അവിടുന്നു സമർത്ഥയല്ലോ. നിസീമയായ പുണ്യപാപരഹിതയായി സഗുണയായി നിർഗുണയായി നിന്നെ ഭക്തർ കീർത്തിച്ചിടുന്നു. ദേവി തവ ദർശനത്താൽ സുകൃതിയായി കൃതാർത്ഥനായി ദേവി എൻ്റെ ജന്മമിപ്പോൾ അതീവ ധന്യം. ബീജമന്ത്രമറിയില്ല ഭജനവും എങ്കിലും നിൻ മഹിമാതിരേകമിപ്പോൾ അറിഞ്ഞു ഞാനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, സ്തുതി കേട്ടു പ്രസന്നയായി ദേവി ചിരിച്ചേവം ചൊല്ലി, സുവ്രത വരം വരിക്കൂ നൽകിടാം ഞാനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ജഗന്മാതേ കാളീ ശരണം, ഭദ്രകാളീ ശരണം. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 286 ദിവസത്തിലെത്തുമ്പോൾ തൃതീയ സ്കന്ധം 23 അധ്യായത്തിൽ 48 ശ്ലോകം മുതൽ ആ അധ്യായം പൂർത്തീകരിക്കുന്ന 55 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുസ്മരിക്കുന്നത്. ഇവിടെ സുബാഹു ഭഗവതിയെ സ്തുതിക്കുന്ന ആ ഭാഗം, സജ്ജന സംസർഗത്തിൻ്റെ മഹിമ, സുദർശനന് തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തത് കൊണ്ടാണ് അമ്മയുടെ ഭക്തനായ സുദർശനൻ്റെ ആ സംഘം കൊണ്ടാണ് എനിക്ക് അവിടുത്തെ ദിവ്യമായ ദർശനം, അത്ഭുതകരമായ ദർശനം സാധ്യമായത് എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. പിന്നെ പറഞ്ഞു, ബ്രഹ്മാപി വാഞ്ചതി സദൈവ ഹരോ ഹരിശ്ച സേന്ദ്രാസുരാശ്ച മുനയോ വിദിതാർത്ഥതത്വാഹ യദ്ദർശനം ജനനിതേദ്യ മയാ ദുരാപം പ്രാപ്തം വിനാ ദമശമാധി സമാധിഭിശ്ച. ബ്രഹ്മാവ്, അതേപോലെ ഹരൻ മഹാദേവൻ,
ഹരി സാക്ഷാൽ മഹാവിഷ്ണു, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാര്, അതേപോലെ തത്വദർശികളായ വിദിതാർത്ഥതത്വാഹ മുനയഃ, ആ മുനിമാരും ആരുടെ ദർശനമാണോ ആഗ്രഹിക്കുന്നത്, യദ്ദർശനം ജനനി തേദ്യ മയാ ദുരാപം, അപ്പോ കാക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദുരാപമായ ദുർലഭമായ ദർശനം ദമശമ സമാധികളാകുന്ന യോഗസമാധികൾ സാധനകൾ ഒന്നും ചെയ്യാത്ത എനിക്ക് ലഭിച്ചിരിക്കുന്നു. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ സജ്ജന സംസർഗം കൊണ്ട് എനിക്ക് സാധ്യതമായി. അമ്മേ, ക്വാഹം സുമന്ദമതിരാശുതവാവലോകം ക്വേദം ഭവാനി ഭവഭേഷജമദ്വിതീയം ജ്ഞാതാസി ദേവി സതതം കില ഭാമയുക്ത ഭക്താനുകമ്പനപരാമരവർഗപൂജ്യ. അപ്പോ ഹേ ഭവാനി, മൂർഖനായ വെറും മന്ദനായ ഞാനിവിടെ സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്ന ഭവഭേഷജമദ്വിതീയം അതുല്യമായ അദ്വിതീയമായ ഔഷധമായ അവിടുത്തെ ദർശനമെവിടെ? ദേവി അവിടുന്ന് സ്വഭക്തരിൽ എപ്പോഴും കാരുണ്യം കാണിച്ചുകൊണ്ടിരിക്കും. ദേവഗണങ്ങൾ പോലും സേവിക്കുന്ന ആ അവിടുന്ന് മാത്രമാണ് തൻ്റെ ഭക്തന്മാരിൽ എന്നും കാരുണ്യം വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അറിയണു. കിം വർണ്ണയാമി, ഞാൻ എന്താണ് അവിടുത്തെ വർണ്ണിക്കുക? തവ ദേവി ചരിത്രമേതൽ യദ്രക്ഷിതോസ്തി വിഷമേത്ര സുദർശനോയം. ഈ വിഷമഘട്ടത്തിൽ വെച്ച് അവിടുത്തെ ഭക്തനായ സുദർശനനെ ഭഗവതി അവിടുന്ന് രക്ഷിച്ചില്ലേ? അവിടുത്തെ അത്ഭുത ചരിത്രം ഞാൻ വർണ്ണിക്കണമെന്നാണ്. ബലവാന്മാരായ ശത്രു ഹതൗ സുബലിനോ തരസാത്വയാദ്യ, രണ്ട് ശത്രുക്കളെയും അവിടുന്ന് സത്വരം നിമിഷത്തിനുള്ളിൽ ഇല്ലാതെയാക്കി. ഭക്താനുകമ്പി ചരിതം പരമം പവിത്രം, ഭക്തന്മാരിൽ അനുകമ്പ കാണിക്കുന്ന അവിടുത്തെ ചരിത്രം അത് പരമ പവിത്രമാണ് എന്നും അവിടെ പറയുന്നു. നാശ്ചര്യമേതദിതി ദേവി വിചാരിതേർത്ഥേ ത്വം പാസി സർവമഖിലം സ്ഥിരജംഗമം വൈ. ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ ദേവി ഇതിലൊരു അത്ഭുതമില്ല. ഇവരെ കൊന്നതും സുദർശനെ രക്ഷിച്ചതും കാരണം ഈ സ്ഥാവരജംഗമമായിരിക്കുന്ന സർവമഖിലം സ്ഥിരജംഗമം വൈ, ഈ വിശ്വത്തെ മുഴുവൻ സംരക്ഷിക്കുന്നത് ആരാണ്? അത് അവിടുന്ന് തന്നെയല്ലേ. ശത്രുവിനെ കൊന്ന് ധ്രുവസന്ധിയുടെ പുത്രനെ, എൻ്റെ ജാമാതാവിനെ, ഈ സുദർശനനെ അവിടുന്ന് ദയോടുകൂടി സംരക്ഷിച്ചു. ലേ ത്രാതസ്ത്വയാച വിനിഹത്യ രിപുർ ദയാത സംരക്ഷിതോയമധുന ധ്രുവസന്ധിസൂനു. ധ്രുവസന്ധിയുടെ പുത്രനായ സുദർശനനെ അവിടുന്ന് ഇപ്പതാ രക്ഷിച്ചു. ഭക്തസ്യ സേവനപരം സ്വയശോതി ദീപ്തം കർത്തും ഭവാനി രചിതം ചരിതം ത്വയൈതൽ നോ ചേൽ കഥം സുപരിഗൃഹ്യ സുതാം മദീയാം യുദ്ധേ ഭവേൽ കുശലവാനനവദ്യശീല. ഭക്തന്റെ ആ സേവനതൽപരമായ യശസ് അതിനെ എന്നും പ്രകാശിപ്പിക്കണം, കൂടുതൽ കൂടുതൽ ദീപ്തമാക്കണം. അതിനുവേണ്ടി അവിടുന്ന് ഇപ്പോഴാ ഇവിടെ ആവിർഭവിച്ചു. അതല്ലെങ്കിൽ എൻ്റെ പുത്രിയെ വിവാഹം ചെയ്ത എൻ്റെ ജാമാതാവായ സുദർശനൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു, പാണിഗ്രഹണം ചെയ്തു. ഈ യുദ്ധത്തിൽ സുശീലനായ സുദർശനൻ എങ്ങനെയാ ജയിക്കുക? ഒരിക്കലും അത് സുശീലനായിരിക്കുന്ന സുദർശനൻ്റെ നൈപുണ്യം കൊണ്ടല്ല. അമ്മേ, അവിടുന്ന് ആ സുമുഖിയായ ഈ മൂന്ന് ലോകങ്ങളുടെയും അധിപതിയായ ജഗത് കാരണ മൂർത്തിയായിരിക്കുന്ന അവിടുത്തെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അമ്മേ. ശക്താസി ജന്മമരണാദിഭയാൻ വിഹന്തും കിം ചിത്രമത്ര കില ഭക്തജനസ്യ കാമം ത്വം ഗീയസേ ജനനി ഭക്തജനൈരപാരാ ത്വം പാപപുണ്യരഹിത സഗുണാഗുണാച. തൻ്റെ ഭക്തന്മാരെ
ജനനമരണാദി ഭയങ്ങളിൽ നിന്ന്, ജന്മമരണാദി ഭയാൻ വിഹന്തും, അതിനെ രക്ഷിക്കാൻ അവിടുന്ന് ശക്തോസി, ശക്തയാണ്, സമർത്ഥയാണ്. അപ്പോൾ അവരുടെ ലൗകികമായ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നതിൽ ഒരു അത്ഭുതമില്ല. കാരണം സാധാരണ ആർക്കും സാധിക്കാത്ത ജനന മരണ ഭയത്തിൽ നിന്ന് പോലും അമ്മ അവിടുത്തെ ഭക്തന്മാരെ രക്ഷിക്കുന്നു. അപ്പോൾ അവിടുത്തേക്ക് ഈ ലൗകികമായ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഭക്തജനങ്ങൾ അവിടുത്തെ നിസ്സീമയായും പുണ്യപാപരഹിതയായും സഗുണയായും നിർഗുണയായും ഒക്കെ കീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ത്വദ്ദർശനാദഹമഹോ സുകൃതീകൃതാഗ്ധോ ജാതോസ്മി ദേവി ഭുവനേശ്വരി ധന്യജന്മ ബീജം നതേ ന ഭജനം കില വേത്നി മാതർ ജ്ഞാതസ്തവാദ്യമഹിമാ പ്രകടപ്രഭാവ. ദേവി, അവിടുത്തെ ദർശനം ലഭിച്ചതുകൊണ്ട് ഞാൻ സുകൃതിയായി, കൃതാർത്ഥനായി, എൻ്റെ ജന്മം ധന്യമായി എന്ന് പറയുകയാണ്. സത്യത്തിൽ എനിക്ക് അവിടുത്തെ ബീജമന്ത്രം അറിയില്ല. ബീജം നതേ ന ഭജനം, എനിക്ക് ഭജനവും അറിയില്ല. കില വേത്നി മാതർ, എങ്കിലും അമ്മേ ഇപ്പോ ജ്ഞാതസ്തവാദ്യമഹിമ പ്രകടപ്രഭാവ, അവിടുത്തെ ആ മഹിമയെ, ആ വലിയ മഹത്വത്തെ പ്രത്യക്ഷമായി എനിക്ക് അറിയാൻ സാധിച്ചു, മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. സുബാഹു വീണ് നമസ്കരിച്ച് ആ സ്തുതി അവിടെ സമർപ്പിക്കുകയാണ്. വ്യാസൻ പറയുന്നു, ഏവം സ്തുതാ തദാ ദേവി പ്രസന്നവദനാ ശിവ ഉവാച ച നൃപം ദേവി വരം വരയ സൂരത. ഹേ പ്രതസ്ഥനായിരിക്കുന്ന അല്ലയോ സുബാഹോ, അങ്ങ് ആ സ്തുതിയൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി മംഗളസ്വരൂപിണിയായ ദേവി, ശിവസ്വരൂപിണിയായ ദേവി ചോദിച്ചു, എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചു എന്നാണ്. ആ ഭാഗത്തോടുകൂടി 55-ാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്ന് നമ്മൾ ഈ അക്ഷരോപാസന അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗജ്ജനന്യൈ നമ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ
ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.